ഹലോ വാട്സപ്പ് ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ യൂണിവേഴ്സൽ DV ഇത് ഈ എക്സോസിനകത്ത് കണക്ട് ചെയ്യാൻ പോവുകയാണ്. ഇത് R5 വേർഷൻ 2 നമ്മൾ കുറച്ച് പണിതാണ്. ബോഡി കിറ്റ്സ് ഒക്കെ വെച്ചിട്ട് എല്ലാം നട്ട്സ് ആൻഡ് ബോൾട്സ് കിട്ടിയ ബോഡി കിറ്റ്സ് ആണ്. ടാങ്ക്, അണ്ടർബെല്ലി എല്ലാം, ഫ്രണ്ട് മാസ്ക് എല്ലാം ഉണ്ട്. അപ്പം ഈ വണ്ടിയിൽ ഇച്ചിരി ലൗഡാണ്. അപ്പോൾ ആ ലൗഡ്നെസ് മാറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിങ്ങനെ ഡെസിബിൾ കൺട്രോളിങ് വീഡിയോ നമുക്ക് എടുക്കാം. അപ്പം ഈ DV കില്ലർ ഇൻസേർട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എക്സോസ്റ്റ് ഊരിയതിന് ശേഷം ഇതിൻ്റെ അകത്താണ് വയ്ക്കാവുള്ളത്. അപ്പോൾ ഇത് വയ്ക്കാനുള്ള സ്പേസ് ഉണ്ട്. ഞാൻ വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് നമുക്ക് ഇതിൻ്റെ എക്സോസ്റ്റ് നോട്ട് ഞാൻ കേൾപ്പിച്ച് തരാം. അപ്പോൾ ഇത്തിരി ലൗഡാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് കൺട്രോൾ ചെയ്യണം അതിനെ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡെസിബിൾ ഒന്ന് ചെക്ക് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്യും. $86.5 വിത്തൗട്ട് DV. നമുക്ക് ഈ എക്സോസ്റ്റ് റിമൂവ് ചെയ്യണം. എക്സോസ്റ്റ് നമ്മൾ ഫുഡ് റെസ്റ്റിലല്ല കണക്ട് ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോഴത്തെ നമ്മുടെ റൈഡിങ് ഫുഡ് റെസ്റ്റിലാണ്. സാധാരണ ബാക്കിലാണ് കണക്ട് ചെയ്യേണ്ടത്. അപ്പം ഇത് കുറച്ചും കൂടി താഴ്ന്നു വരാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്കിതൊന്ന് റിമൂവ് ചെയ്യണം. റിമൂവ് ചെയ്താൽ മാത്രമേ നമുക്ക് DV വയ്ക്കാൻ പറ്റത്തുള്ളൂ. ഇത് ഇത്ര അകത്ത് പോയി. നമുക്കിനി ഡയറക്റ്റ് ഫിറ്റ് ചെയ്താൽ മതി. Stop again. Okay. Got it. $83.9 വിത്ത് DV. അപ്പോൾ DV വെച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റും. അകത്തിരിപ്പുണ്ട്. സംഭവം വളരെ നൈസ് സാധനമാണ്. അതായത് നമുക്ക് കുറച്ചെങ്കിലും വേരിയേഷൻ തരണമുണ്ട്. അതും പോയിട്ട് സൗണ്ട് കുറച്ചും കൂടി അടഞ്ഞ് കുറച്ച് ബാസ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കിത് യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ. സിമ്പിളായിട്ട് ഫിറ്റ് ചെയ്യാം, എല്ലാം ചെയ്യാം. അപ്പോൾ താങ്ക് യു.